വെൽക്കം ബാക്ക് ഗൈസ്. അപ്പോൾ ഞങ്ങൾ എവിടെ എത്തിയിരിക്കുകയാണ്? ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാലോ ഞങ്ങൾ എവിടെ എത്തി. അതെ, തിയേറ്റർ കണ്ടല്ലോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ഏരിസ്പ്ലെക്സിൻ്റെ മുൻപിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് ഏരിസ്പ്ലെക്സിൽ വന്നിട്ട് ഈ സിനിമ കാണണമെന്ന്. യെസ്, അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ? നല്ല വണ്ടികൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടല്ലേ? ഇപ്പോൾ തന്നെ രാവിലെ അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം 10 മണിക്കത്തെ ഷോ ആണ്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. എന്നിട്ട് പോലും അത്യാവശ്യം ബുക്കിംഗ് ഉണ്ടല്ലേ? അതാണ് ആ ഒരു അവതാരണ ബുക്കിംഗ് അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഏരിസ്പ്ലെക്സിംഗ് ആയതുകൊണ്ടേ ഇപ്പോൾ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ അവർ നേടിക്കഴിഞ്ഞു. അവർ മീൻസ് ഇവർ. അപ്പോൾ നമുക്ക് പുതിയ ബാർക്കോ SP4K-55 പ്രൊജക്ടർ, അതിൻ്റെ എക്സ്പീരിയൻസ്, പിന്നെ അതുപോലെ സ്ട്രോങ് MDI, അതുപോലെ തന്നെ പുതിയ സീറ്റ് അല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിന്ന് ഇവിടെ തിയേറ്ററിന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഐമാക്സിൽ പോയ സമയത്തും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഏരിസ്പ്ലെക്സ് ഒരു വട്ടം വന്ന് അവതാർ 2 കാണണമെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നൂടെ കൂട്ടിയ 3ാമത്തെ തവണ അവതാറുകൾ. അതെ, അപ്പോൾ ഒന്നുമില്ലല്ലേ. അപ്പോൾ എന്നാൽ പിന്നെ നേരെ തിയേറ്ററിൽ കയറുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്ത് കേട്ടോ. അപ്പം 2 ടിക്കറ്റിനും കൂടെ വന്നേക്കുന്നത് 450 രൂപയാണ്. 450 രൂപ 2 ടിക്കറ്റ്. 3D ചാർജാണേ. അപ്പം 160 + 30 രൂപ, അപ്പം 190 രൂപ പ്ലസ് കൺവീനിയൻസും കൂടെ ചേർത്ത് 450 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലത്തെ 10 മണിയുടെ ഷോ. വണ്ടി പോകുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരെ ഏരിസ്പ്ലെക്സിലെ OD1-നകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ കുറേ മാസമായില്ലേ OD1-ലോട്ട് വന്നിട്ട് അല്ലേ? നമ്മൾ ലാസ്റ്റ് മറ്റേ ഡബിൾ ഡോർ എങ്ങാണ്ടാണ് ലാസ്റ്റ് കണ്ട പടം. അപ്പോൾ അതിനുശേഷം വീണ്ടും നമ്മൾ OD1-ലേക്ക്, അതും പുതിയ പ്രൊജക്ടർ, പുതിയ സ്ക്രീൻ, പുതിയ സീറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ വിശേഷവും നമുക്ക് OD1-ൽ പോയിട്ട് കാണാം. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മുടെ സെക്യൂരിറ്റിയോട് ചോദിച്ചതേ 10 മണിയുടെ ഷോ ആണോ അതുപോലെ OD1 ആണോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നേരെ ലിഫ്റ്റ് വഴി കയറിക്കോളാനാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ലിഫ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. യെസ്, നമ്മുടെ ലിഫ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ OD1-ലോട്ട് പോകണം. ഏത് ഫ്ലോറായിരുന്നു? 3rd ഫ്ലോർ അല്ലേ? യെസ്, 3rd ഫ്ലോറിലാണ് നമ്മുടെ OD1 വരുന്നത് കേട്ടോ. 2nd ഫ്ലോറിൽ OD2-ഉം 3-യും ആണ്. തുറക്കൂ സീസേ. യെസ്, തുറന്നിരിക്കുകയാണ്. അപ്പോഴേ നമുക്കിനി ഇവിടുന്ന് നേരെ OD1-ലോട്ട് പോകാം. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് OD1-ൻ്റെ പ്ലാറ്റിനം കാറ്റഗറി ആട്ടോ. പ്ലാറ്റിനം കാറ്റഗറി എന്ന് പറയുമ്പോൾ മറ്റേ ഏറ്റവും പുറകിലത്തെ സീറ്റ്. അപ്പോൾ ഇവിടെ 2 ഡോറുണ്ട് പ്ലാറ്റിനം കാറ്റഗറിയിലോട്ട് കയറാനുണ്ട്. ഇതേ കണ്ടില്ലേ? അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഗോൾഡ് അല്ല, അതിന് മുമ്പിലുള്ള എക്സാക്റ്റീവ് ഉണ്ടല്ലോ, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് സീറ്റൊക്കെ ആയിരിക്കും അല്ലേ? സീറ്റൊക്കെ അല്ലേ? അത് തന്നെ, അതേ കണ്ടോ? ആ ഒരു പില്ലറിന് ചുറ്റുമായിട്ട് ഇവിടെ കുറേ ഇരിക്കാനായിട്ട് കുറച്ച് സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കഫ്റ്റീരിയ കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുവഴിയാണ് അകത്തേക്ക് കയറിയത്. അന്ന് നമ്മൾ ഡബിൾ ഡോർ കാണാൻ വന്നല്ലോ. ഈ ഗോൾഡ് കാറ്റഗറിയിൽ ബുക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് ഈ മിഡിൽ പോർഷനിലെ സീറ്റെല്ലാം ബുക്കായി പോയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ സീറ്റും മിഡിൽ പോർഷനിലെല്ലാം ബുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു എക്സാക്റ്റീവ് മാത്രമായിരുന്നു കേട്ടോ. ഈ കഫ്റ്റീരിയ ഒക്കെ രാവിലെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ എക്സാക്റ്റീവ് സീറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഗ്ലാസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗ്ലാസ് മേടിച്ചിട്ട് നമുക്ക് നേരെ തിയേറ്ററിനകത്തോട്ട് കയറണം. അപ്പോൾ അതേ ടിക്കറ്റ് കാണിച്ചു. നമ്മൾ നേരെ തിയേറ്ററിനകത്തേക്ക് കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. യെസ്, നമ്മുടെ ഏറ്റവും പുതിയ സ്ട്രോങ് MDIയുടെ സ്ക്രീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 72 ഫീറ്റ് വലിപ്പമുള്ള സ്ട്രോങ് MDIയുടെ സ്ക്രീൻ. ഇതേ പുതിയ സോഫ സീറ്റ് അങ്ങ് ഫ്രണ്ടിലത്തെ റോ തൊട്ട് അങ്ങ് ഏറ്റവും പുറകിലത്തെ റോ വരെ നമ്മുടെ ഏരിസ്പ്ലെക്സിൽ OD1-ൽ ഇപ്പം സോഫ സീറ്റാണ് കേട്ടോ. ഈ 3D ഗ്ലാസിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോഴേ ഒരു കവറിനകത്ത് ഇട്ട് അങ്ങ് തന്നേക്കുവാണ്. അപ്പം സീൽഡ് ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ ഏരിസ്പ്ലെക്സ് പോലത്തെ ഇത്രയും ഒരു പ്രമുഖ തിയേറ്ററിൽ നിന്നും ഇങ്ങനത്തെ ഒരു പരിപാടി പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ തുറന്നങ്ങ് എടുത്താൽ മതി. പിന്നെ അതിനകത്ത് കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഗ്ലാസിൻ്റെ ആ ഒരു പോളറൈസ്ഡ് ഫിലിമിനകത്തോട്ട് നോക്കിയാൽ നല്ല സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ കണ്ടോ, കറക്റ്റ് ആ വെട്ടമടിക്കും നമുക്ക് ആ ഒരു സ്ക്രാച്ച് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ 2 ഫിലിമിനകത്ത് നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. അപ്പം ഏരിസ്പ്ലെക്സിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി പ്രതീക്ഷിച്ചതല്ല. അത്യാവശ്യം ഒരു ക്വാളിറ്റി ഗ്ലാസ് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ഇതാണിപ്പം കിട്ടിയത് കേട്ടോ.
can get you hope. And Ant-Man. ഇതാണ് എക്സാക്യൂട്ടീവ് കാറ്റഗറിയിലെ പുതിയ സീറ്റുകൾ. ഇപ്പം അവർ മാറ്റിയ സീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല വീതിക്ക് ഹെഡ് റെസ്റ്റ് കാണാൻ പറ്റും. അതിനകത്ത് തന്നെ സീറ്റ് നമ്പർ ഉണ്ട്. പിന്നെ ഏരിസ്പ്ലെക്സിൻ്റെ ആ ഒരു ബ്രാൻഡിങ് കാണാൻ പറ്റും. കണ്ടില്ല, തട്ടിക്കൂട്ട് സീറ്റൊന്നുമില്ല, നല്ല ക്വാളിറ്റി സീറ്റാണ്. നല്ല കുഷനിങ്ങോട് കൂടിയ സീറ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കാറ്റഗറിയിൽ തന്നെ മൊത്തം 10 റോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കെ റോ കേട്ടോ. കെ റോ എന്ന് പറയുമ്പം ഇതിൻ്റെ ഏറ്റവും ബാക്കിലത്തെ റോയിൽ നിന്ന് 3ാമത്തെ റോ. നമുക്ക് ഇവിടെ നിന്നുണ്ടേ ഗോൾഡ് കാറ്റഗറിയിലോട്ട് ചാടാൻ പറ്റത്തില്ല കേട്ടോ. അവർ ബ്ലോക്ക് ചെയ്തേക്കുവാണ്. അതിന് സെപ്പറേറ്റ് എൻട്രി നിങ്ങൾ കണ്ടല്ലോ നമ്മൾ കയറി വന്ന സമയത്ത്. പക്ഷേ അത് ബ്ലാക്ക് സോഫ സീറ്റാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരെയും നമുക്കെന്നാൽ പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയേക്കാം അല്ലേ. യെസ്, അങ്ങനെ ഞങ്ങൾ ഏരിസ്പ്ലെക്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ 3rd ഫ്ലോറിലെ OD1-ൻ്റെ പ്ലാറ്റിനം ഡോറിൻ്റെ ഫ്രണ്ടിലാണ്. അത് സ്റ്റെപ്പൊക്കെ പോകുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അവതാർ 2-ൻ്റെ എക്സ്പീരിയൻസ് അല്ലേ. എൻ്റെ മോനെ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കിടിലം കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കിടിലം കളർ. ആ പ്രൊജക്ഷൻ്റെ ഒരു അവിടെ ആരോ ഇട്ട് അടിക്കുന്നത് കഴിഞ്ഞു. അപ്പം കളർ മോനെ വേറെ ലെവൽ സൂപ്പർ അല്ലേ. കളർ പ്രൊജക്ഷനൊക്കെ നമുക്കറിയാം ഫുൾ കളർഫുൾ ആയിരിക്കും. ആ കളർഫുൾ നമ്മൾ കറക്റ്റ് എക്സ്പീരിയൻസ്. അതെ, അതാണ്. ഒരു തരത്തിലും കളറിൻ്റെ കാര്യത്തിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഒരു രക്ഷയില്ല കേട്ടോ. കളർ പൊളിയും. ആ ഒരു പ്രൊജക്ഷൻ്റെ ആ ഒരു കളർ റീപ്രൊഡക്ഷൻ ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ട് കിട്ടി. പിന്നെ സൗണ്ടും പൊളി, ഒന്നും പറയില്ലല്ലേ. അപ്പം ആ ഒരു സ്ട്രോങ് MD അത്രയും വലിയൊരു സ്ക്രീൻ. ഞങ്ങൾ ഇരുന്നത് കെ റോയിലാണ്. നിങ്ങളും വേണമെങ്കിൽ കെ റോ ഒന്ന് പ്രിഫർ ചെയ്തു. കെ റോയിലെ മിഡിൽ സീറ്റ്, എക്സാക്ട് മിഡിൽ സീറ്റ് അല്ലേ. 18-19 സീറ്റ് നമ്പറാണ് ഞങ്ങൾ എടുത്തത്. കറക്റ്റ് വ്യൂ ആയിരുന്നു അല്ലേ. നമുക്ക് ആ ഒരു ഒട്ടും ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നാത്ത രീതിയിൽ നല്ല ഗംഭീരമായിട്ട് കാണാനും പറ്റിയല്ലേ. ഇവിടെ കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ആരാണ്ടൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സൗണ്ട് പ്രൊജക്ഷൻ ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെന്താ സീറ്റ് ഇപ്പം മാറ്റിയല്ലേ അവർ. നല്ല കംഫർട്ടബിൾ ആയിരുന്നു അല്ലേ. നല്ല ഹെഡ് റെസ്റ്റും എല്ലാം കൊണ്ടും ഓവറോൾ പൊളിയിലായിരുന്നു. പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു ചെറിയ കാര്യത്തിൽ ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. പക്ഷേ അത് പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജെന്യൂനായിട്ട് പറയുന്ന പല കാര്യങ്ങളും പല ആൾക്കാർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അവിടെ നിൽക്കട്ടല്ലേ. ഒരു ചെറിയ കാര്യമുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്നും കൂടെ ഒന്ന് വിശകലനം ചെയ്തിട്ട് പറയാം. അപ്പം സൂപ്പർ ആയിരുന്നു കേട്ടോ. അടിപൊളി പ്രൊജക്ഷനും സൗണ്ടും ഒക്കെ ഗംഭീര എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. എനിക്ക് കളറിൻ്റെ കാര്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ നിൽക്കുവാണ്. അത്രയും ഗംഭീര കളർ കേട്ടോ. കാര്യം ഇപ്പം അത് പിന്നെ പറയാം. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സൗണ്ടിൻ്റെ ആ ഒരു എഫക്റ്റും ആ ഒരു റെയിൻ അല്ലേ ആ സമയത്തൊക്കെ ഉള്ള ത്രില്ലായിരുന്നു അല്ലേ. അപ്പോൾ ഓവറോൾ പറയുമ്പോൾ നമ്മുടെ ഏരിസ്പ്ലെക്സിലെ OD1-ലെ അവതാർ 2-ൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം, പൊളി, കിക്കിടിലം എന്നൊക്കെ പറയാം. അടിപൊളി കേട്ടോ. നൈസ്, വെരി നൈസ്. അപ്പം ഇനിയും അവതാർ 2 കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏരിസ്പ്ലെക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏരിസ്പ്ലെക്സിലെ OD1 ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗംഭീര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് സ്റ്റിൽ എന്നിലുള്ളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പറയാം, അത് പിന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടെ അങ്ങോട്ട് ഇറങ്ങോട്ടെ. ഇനി നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ മാളികപ്പുറം കാണണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എവിടെ മാളികപ്പുറത്തിൻ്റെ റിവ്യൂ എവിടെയെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് കാണണം അല്ലേ. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് നമ്മൾ നേരത്തെ പോയിട്ട് പൊളിഞ്ഞ് പാളീസായിപ്പോൾ ഒരു എക്സ്പീരിയൻസ് കിട്ടിയ തിയേറ്ററിലോട്ടാണ് വീണ്ടും പോകുന്നത്. അപ്പം അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് നോക്കാം അല്ലേ. തിയേറ്റർ എവിടെയാണെന്നും ഏതാന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. യെസ്, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അതുവരേക്കും ബൈ.